കോസല രാമ അഭിരാമ സീതാവല്ലഭ ഹരേ രാമ രാവണാന്തക ജയ രാമ ജയ രാമ ആദികവി പാടി ആദ്യ കാവ്യം ചൊല്ലി ദിവ്യമഹായാന സപ്തമഹാകാണ്ഡം ദേവമാനവ ജന്മ ശ്രേഷ്ഠ രാമായണ രാമായണം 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 പുത്രകാമേഷ്ടിയാഗം തുടങ്ങി അഗ്നിപ്രസാദമയേകി അനുഗ്രഹം കോസലമണ്ഡനം ദശരഥരാജനും പത്നിമാരിൽ പിറന്നു ഭൂവിൽ വിഷ്ണു ചൈതന്യം പൂർണ്ണാംശമ ശ്രീരാമചന്ദ്രനും അനന്തനായി ലക്ഷ്മണ സോദരനും ശംഖുചക്ര പ്രഭയായി ഭരത ശത്രുഘ്നനും ഐശ്വര്യ തേജസായി അയോധ്യ വിളങ്ങിടവേ മുനിശ്രേഷ്ഠ വിശ്വാമിത്ര യാഗരക്ഷകരായി താടകാവധം ചെയ്തു രാമലക്ഷ്മണന്മാർ ഗൗതമ ശാപത്താൽ ദുഃഖിതയായൊരഹല്യയ്ക്ക് മോക്ഷമേകി രാമൻ മിഥിലയിലെത്തി ശിവധനുസ്സു കുലച്ചു ജനകപുത്രിയ ഭരിച്ചു സീതാപതിയായി രഘുരാമചന്ദ്രദേവൻ സമ്പന്ന സാധുജനപ്രിയ പുരുഷോത്തമൻ ദശരഥ പ്രിയപുത്രൻ രാജസഭാ മുന്നിൽ ദശരഥൻ കൽപ്പിച്ചു യുവരാജാവായി രാമനെ വാഴിക്കണം പൂണ്ടൊരു കൈകേയി വക്രങ്ങൾ ദശരഥ ആജ്ഞയെ ലംഘിച്ചു നിന്നിതാ പരമായി നൽകിയ വാക്കിൻ ഫലത്താൽ യുവരാജനാകേണം തന്മകൻ ഭരതനും കാട്ടിലയക്കേണം രാമനെ ഒന്നല്ല 14 കൊല്ലങ്ങൾ കൽപ്പനയാകണം മായകളാലൊരു മാരീചനെത്തുന്നു മാനായി ദേവിയെ മോഹിതയാക്കുന്നു ശ്രീരാമചന്ദ്രനോടാഗ്രഹം ചൊല്ലുമ്പോൾ മാനിനു പിന്നാലെ ദേവനകലുന്നു സീതതൻ കൽപ്പന കേട്ടിത ലക്ഷ്മണൻ ജ്യേഷ്ഠനെ തേടി യാത്രയായിടുമ്പോൾ ഭിക്ഷുവായി എത്തിയ മായാവി രാവണൻ സീതയുമായിതാ പുഷ്പവിമാനത്തിൽ
നാശമാർഗെ തടഞ്ഞ ജടായുവിൻ ചിറകരിഞ്ഞിട്ടിത ചന്ദ്രഹാസത്താൽ വീണു പിടഞ്ഞൊരു രാജൻ ഗരുഡനോ ശ്രീരാമചന്ദ്രനോടോദിയ കാഴ്ചകൾ. ധീരയോധക്കളാം വാനരവീരരും സുഗ്രീവമാരുതി സൈന്യങ്ങളുമൊത്ത് ശ്രീരാമലക്ഷ്മണർ പടയുമായെത്തിത ആദിയിറക്കി ഇലങ്കതൻ മണ്ണിലാ. ഘോരയുദ്ധത്താൽ നടുങ്ങി ഭുവനവും രാമബാണത്താൽ വീണിത രാവണൻ. മോചിതയാക്കിയ സീതയെ ശുദ്ധിയാൽ സ്വീകരിച്ചിന്നിത ശ്രീരാമചന്ദ്രനും. ആരണ്യവാസം കഴിഞ്ഞെത്തും വീരർക്ക് ആരതിയേകി മാലോകരൊക്കെയും കോസലം വാഴുന്ന രാജനായി ധീരനായി ശ്രീരാമചന്ദ്രനെ വാഴിച്ചു ലോകവും. ഒരു നാൾ കേട്ടു അപശ്രുതി നാടുന്നിൽ സീതതൻ ചാരിത്ര്യ സംശയ കാരണം. രാജധർമ്മം നിറവേറ്റണം രാജനായി രാമമാനസം സംഘർഷപൂർണമായി കൽപ്പന കേട്ടു ദുഃഖിത ലക്ഷ്മണൻ ഗർഭിണിയാം ദേവിയെ കാട്ടിൽ ഉപേക്ഷിച്ചു. ശ്രുതി മധുരതര രാമസ്തുതി കേൾക്കെ ആലപിച്ചിടുന്ന ബാലന്മാരാരെന്നു ശ്രീരാമചന്ദ്രൻ അറിഞ്ഞു വാൽമീകിയാൽ. കെട്ടിപ്പുണർന്നു പ്രിയപുത്രരാം ലവകുശരെ നാടറിയേ സീതയെ സ്വീകരിപ്പാൻ വാക്കു നൽകി ശ്രീരാമൻ അഗ്നിശുദ്ധിക്കാരേ. അഗ്നിനാളങ്ങൾ ജ്വലിക്കും മനസ്സുമായി മൈഥിലി ശുദ്ധി തെളിച്ചു കണ്ണീരീനാ. നൊന്തു പ്രാർത്ഥിച്ചൊരു ഭൂമിതൻ പുത്രിയെ നെഞ്ചോടു ചേർത്തു വസുധയാമമ്മയും. ആത്മദുഃഖത്താൽ വലഞ്ഞിതാരാമനോ ആജ്ഞലംഘിച്ചിതാ ലക്ഷ്മണൻ യാത്രയായി. ഉള്ളം ഇടയും വ്യഥയാൽ വിവശനായി രാജ്യഭാരം പുത്രക്കേകിയ രാഘവൻ സാരയുമടിത്തട്ടിൽ വിഷ്ണുപാദം പൂജി. ധർമ്മവധ